എത്തിയിരിക്കുന്നത് ട്രാവലിംഗ് വീഡിയോയുമായിട്ടാണ്. ഞങ്ങൾ കൊല്ലത്തിനാണ് പോകുന്നത്. വഴിയിലുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാം. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ സ്ഥലമായ പുതുപ്പള്ളിയിലുള്ള പള്ളിയാണിത്. തെങ്ങണ റൂട്ടിലാണ് ഞങ്ങൾ കൊല്ലത്തിന് പോകുന്നത്. മണിക്കൂർ ട്രാവൽ ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ ശാസ്താംകോട്ടയിലെത്തി. ഇതാണ് ശാസ്താംകോട്ട ലേക്ക്. ഇത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഫ്രഷ് വാട്ടർ ലേക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേക്കാണിത്. ഇവിടെ നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തില്ല. ഞങ്ങൾ ലഞ്ചും കഴിച്ച് ഞങ്ങളുടെ മെയിൻ പ്ലേസിലോട്ട് പോവുകയാണ്. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. ഇവിടെയാണ് ഞങ്ങൾ 2 ദിവസം സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ക്ലബ് മഹേന്ദ്ര അഷ്ടമുടി. മഹേന്ദ്ര അഷ്ടമുടിയിലെ കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.